പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ദോശയുടെയും ചട്നിയുടെയും റെസിപ്പിയാണ് ഇത്. 1 കപ്പ് റവയിൽ 1 കപ്പ് വെള്ളമൊഴിച്ച് ഒരു 5 മിനിറ്റ് നമുക്കിത് കുതിർത്താൻ വെക്കാം. 1/2 കപ്പ് അവില് കഴുകി കുതിർത്തി വെച്ചിരിക്കുന്നതാണ് ഇത്. മിക്സിയുടെ ജാറിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന റവയും അവിലും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അധികം പുളിയില്ലാത്ത 1/2 കപ്പ് തൈര് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കണം. 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അവസാനം 1/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തവയിലേക്ക് ഒരു നുള്ള് നെയ്യൊഴിച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് മാവ് കുറേശ്ശെയായി ഒഴിക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ദോശയുടെ 2 പുറവും നല്ല പോലെ വേവിച്ചതിന് ശേഷം അത് നമുക്കെടുത്ത് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ഇൻസ്റ്റൻറ്റ് ദോശ റെഡിയായി. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാൻ മറക്കരുത്. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻസ് എഴുതുവാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചട്നിക്ക് ആവശ്യമുള്ള വറമുളക് ചുടുവെള്ളത്തിൽ 3 മിനിറ്റ് നേരം കുതിർക്കാൻ വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് വറമുളകും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. തൊലി കളഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെയാണ് ഇത് അരച്ച് എടുത്തിരിക്കുന്നത്. ഗ്യാസ് ഓൺ ചെയ്ത് വറുത്തിടുവാനുള്ള ചട്ടി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുക്, ഉഴുന്നുപരിപ്പ് 1/2 ടേബിൾ സ്പൂൺ കടുകാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ 1/4 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് ഇത്രയും ചേർത്ത് കടുക് പൊട്ടിയതിനു ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ച് അതിലേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളർ കിട്ടുവാനാണ് ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. അതിനുശേഷം ഉടനെ തന്നെ അരച്ചു വെച്ചിരിക്കുന്ന ചട്നി ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അതിൻ്റെ പച്ച മണം മാറിക്കിട്ടുന്നത് വരെയാണ് നമുക്കിതൊന്ന് മിക്സ് ചെയ്യേണ്ടത്. 1 മിനിറ്റ് ധാരാളമാവും. ഇനി ഈ ചട്നിയാണ് ഈ ദോശയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചട്നി ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിപ്പിക്കുവാൻ മറക്കരുത്. ചട്നി റെഡിയായി.